ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഡഫ് ടോക്സ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന അടൂർ ഗോപാലകൃഷ്ണൻ തിരക്കഥ എഴുതി, സംവിധാനം ചെയ്ത്, പ്രൊഡ്യൂസ് ചെയ്ത്, 1990 റിലീസ് ചെയ്ത ഒരു സിനിമയെ കുറിച്ചാണ്. സിനിമയുടെ പേരാണ് മതിലുകൾ. വൈക്കം മുഹമ്മദ് ബഷീർ 1965 പുള്ളിക്കാരൻ പണ്ട് ജയിലിൽ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസിന്റെ ബേസിൽ ഒരു നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ നോവലിന്റെ പേരാണ് മതിലുകൾ. അതേ സെയിം കഥയാണ് അടൂർ ഗോപാലകൃഷ്ണൻ ഈ ഒരു മൂവിയിലേക്ക് കൺവേർട്ട് ചെയ്തേക്കുന്നത്. ഈ സിനിമയിൽ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. മെയിൻ ആയിട്ട് നമുക്ക് പറയാനായിട്ടാണെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറായിട്ട് അഭിനയിച്ചേക്കുന്ന മമ്മൂട്ടിയാണ്, പിന്നെ മുരളി സാറുണ്ട്, തിലകൻ സാറുണ്ട്, കരമന ജനാർദൻ സാറുണ്ട്, രവി വള്ളത്തോളുണ്ട്, ബാബു നമ്പൂതിരി ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ KPSC ലളിത മാമും ഈ ഒരു സിനിമയിൽ ഉണ്ട്. അപ്പൊ സിനിമയിൽ ഉണ്ടെന്ന് പറയുമ്പോൾ കുറച്ച് ഒരു സംഭവമാണ്, അത് ഞാൻ പറയുന്നില്ല. ഓൾമോസ്റ്റ് നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം ഈ ഒരു വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ അല്ലാത്തവർക്ക് ഒരു സ്പോയിലർ ഒരു പരിപാടി ആയിപ്പോവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയാത്തത്. ഈ സിനിമയിലെ സിനിമാറ്റോഗ്രഫി ചെയ്തേക്കുന്ന മങ്കട രവിവർമ്മയാണ്, എഡിറ്റിംഗ് ചെയ്തേക്കുന്ന M.Mani, അതുപോലെ തന്നെ മ്യൂസിക് ചെയ്തേക്കുന്ന വിജയരാമൻ. ഈ സിനിമയ്ക്ക് 1990 നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബെസ്റ്റ് ഡിറക്ടർ എന്നുള്ളത് അടൂർ ഗോപാലകൃഷ്ണനും ബെസ്റ്റ് ആക്ടർ എന്നുള്ളത് മമ്മൂട്ടിക്കും, പ്ലസ് നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ഒരുപാട് അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണിത്. ഈ ഒരു സിനിമ നടക്കുന്ന 1940s ആ ഒരു ടൈം പീരീഡിലാണ്. ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഡേറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ലെങ്കിൽ പോലും ആ ഒരു സിനിമയിൽ പറയുന്ന ചെറിയ ന്യൂസും ബാക്കി കാര്യങ്ങളും നമ്മൾ ഗൂഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എന്താണ് ആ ഡേറ്റ് എന്നുള്ളത് വരെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും എന്നുള്ളതാണ്. കംപ്ലീറ്റ് കാര്യമല്ല പറയുന്നത് ആ ഒരു ടൈം ഫ്രെയിം എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി ഇതിൻ്റെ അകത്ത് മമ്മൂട്ടി അഭിനയിക്കുന്ന ബഷീർ സാറിന്റെ റോളാണ്. അപ്പൊ ബഷീർ സാറ് ജയിലോട്ട് പോവാണ്. ഇതിന് മുമ്പും പുള്ളിക്കാരൻ ജയിലിൽ പോയിട്ടുണ്ട്. ഈ പ്രാവശ്യം പുള്ളിക്കാരൻ പോകുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ എഴുതിയതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ പുള്ളിക്കാരൻ ജയിലിൽ പോകുന്നു. ഇതിനു മുമ്പ് പുള്ളിക്കാരൻ പോയിട്ടുള്ളതുകൊണ്ട് തന്നെ ജയിലിലുള്ള ഒരുപാട് ആൾക്കാരുമായിട്ട് പുള്ളിക്കാരന് പരിചയമുണ്ട്. അവിടെയുള്ള തടവുകാരാണെങ്കിലും സ്റ്റാഫിനൊക്കെ പരിചയമുണ്ട്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ ഒരു ഫേമസ് റൈറ്റർ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു അഡ്മിറേഷൻ ഉണ്ട് നമ്മുടെ ബഷീർ സാറിന്റെ കൂടെ. അങ്ങനെ ഈസി ഗോയിങ് ഒരു ലൈഫാണ് പുള്ളിക്കാരന് ജയിലിൽ കിട്ടുന്നത്. കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു VIP ട്രീറ്റ്മെന്റും ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളിക്കാരന് കിട്ടുന്നുണ്ട്. പക്ഷെ ഇതിന് മുമ്പ് സംഭവിച്ച മാതിരി അല്ലാതെ കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് പുള്ളിക്കാരന് ഈ ഒരു പ്രാവശ്യം ജയിലിൽ പോകുമ്പോൾ സംഭവിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു കഥയുടെ മെയിൻ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. ഈ സിനിമയ്ക്കകത്ത് പൊളിറ്റിക്സ്, പവർ, ഫ്രീഡം ഇതിനെ കുറിച്ചൊക്കെ അവര് നൈസായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഇൻ ഡെപ്തിൽ പോകുന്നില്ലെങ്കിൽ പോലും പക്ഷെ കിട്ടേണ്ട ആൾക്കാർക്ക് കിട്ടുന്ന രീതിയിലുള്ള ചെറിയ മൈന്യൂട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ഒരു സിനിമ മുമ്പിലോട്ട് പോകുന്നത്. പറഞ്ഞല്ലോ, ബഷീർ സാറിന് ജയിലിൽ ഒരുപാട് ആൾക്കാരുമായിട്ട് പരിചയമുണ്ട്. ജയിൽവാസികളെ കുറെ പേരെയൊക്കെ പരിചയമുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ജയിലിൽ വന്നു കഴിയുമ്പോഴത്തേനും സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് അല്ലെങ്കിൽ റിലീസാവുന്ന ടൈം എന്നൊക്കെ പറയുന്ന രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാരക്ടറിന് വരുന്ന ചേഞ്ചസ് ഉണ്ട്, ഒരു ഗ്രാഫ് ഉണ്ട്. അത് ക്ലീൻ ആയിട്ട് തന്നെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. പല സിറ്റുവേഷൻസ് വരുമ്പോഴും പുള്ളിക്കാരൻ എങ്ങനെ മാറുന്നു, ഓരോ മാറ്റങ്ങൾ. അപ്പം സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു ബഷീർ സാർ അല്ല നമ്മൾ കാണുന്നത് സിനിമ തീരുമ്പോഴത്തേനും. അവിടെ ഒരുപാട് വ്യത്യാസങ്ങളും കുറെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ഓരോ കാരണമുണ്ട്. കാരണത്തിന്റെ ബേസിസിലാണ് ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതും അതിന്റെ ബേസിലാണ് പുള്ളിക്കാരന്റെ ബിഹേവിയർ ആണെങ്കിലും ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും ചേഞ്ച് ചെയ്യുന്നത്. ആദ്യം ഒരുപാട് ആൾക്കാർ ഉപദേശിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഈ ഒരു സിനിമയുടെ എൻഡൊക്കെ ആകുമ്പോഴത്തേനും ഉപദേശിക്കാനുള്ള അർഹത ഇല്ല എന്നുള്ള രീതിയിൽ പോലും പറയുന്നതായിട്ടൊക്കെ നമുക്ക് പറഞ്ഞു പറയാൻ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ആ രീതിയിലാണ് ഈ ഒരു മൂവി പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജയിലിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, അതൊക്കെയാണെങ്കിലും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് കാണിച്ചേക്കുന്നത്. ഈ സിനിമ ഒരു 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സിനിമയാണ്. യൂട്യൂബിൽ ഇത് അവൈലബിളും ആണ്. അപ്പൊ നമ്മൾ ഈ ഒരു സിനിമ 1.5x ഇട്ട് കണ്ടാൽ പോലും നമുക്ക് ആ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം മനസ്സിലാവും എന്നുള്ളതാണ്. കാര്യം എന്താ വെച്ചാൽ ആ സിനിമ അത്രയ്ക്ക് സ്ലോ ആണ്, പതുക്കെയാണ് പോകുന്നത്. അതൊരിക്കലും ലാഗ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിന്റെ താളം അതാണ്, ആ ഒരു സ്ലോ പേസിലാണ് പോകുന്നത്. കണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കണ്ട കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ആയിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെയാണ് കാണിക്കേണ്ടത്. ടൈം എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ സമയം പോകുന്ന രീതി എന്നൊക്കെ ഉള്ളത് കാണിക്കാനായിട്ട് അങ്ങനെ അവർക്ക് കാണിച്ചേ പറ്റത്തുള്ളൂ. ഡയലോഗ്സ് ആണെങ്കിലും അല്ലെങ്കിൽ വിഷ്വൽ ആണെങ്കിലും ശരി, റിപ്പീറ്റഡ് സാധനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. പറഞ്ഞല്ലോ, ജയിലിൽ നടക്കുന്ന ഒരു കഥയാണിത്. അപ്പൊ ജയിലിൽ ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ ഉള്ള കുറെ നമ്മുടെ മാനറിസംസും കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കാൻ ഇങ്ങനെ പറ്റത്തുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. ആ ഒരു ബോറടി നമ്മുടെ ബഷീർ സാറിന് തോന്നിയതുമായി നമുക്കും തോന്നാം, അത്രയും ബോറടിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ തോന്നാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ കുറെ ഷോർട്സ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ശരി, അല്ലാതെ ബാക്കിയുള്ള ഒരു എന്റർടൈൻമെന്റ് പെർസ്പെക്റ്റീവിൽ നോക്കുന്നുണ്ടെങ്കിൽ ശരി, ബഷീർ സാറിന്റെ അതെല്ലാം അവർ ക്ലീൻ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ആ ഒരു ജയിലിന്റെ ഉള്ളിൽ എന്തൊക്കെ ആയിരുന്നു എന്നൊക്കെയുള്ള എന്റെ വളരെ നല്ലൊരു ഡിസ്ക്രിപ്ഷൻ, ആ ഒരു ചെറിയ
ടൈം ഫ്രെയിമിൽ പറഞ്ഞ മാതിരി 2 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയാണ് പുള്ളിക്കാരൻ അനുഭവിച്ച കാര്യങ്ങൾ, അതിൽ എന്റർടൈനിങ് ആയിട്ടുള്ള എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്ന എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ വിഷമം വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ 2 മണിക്കൂർ ഈ സിനിമ കാണുമ്പോൾ ഏറെക്കുറെ നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. വളരെ റിയലിസ്റ്റിക് ആയിട്ട് വളരെ മികച്ച രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നോവൽ എന്ന് പറഞ്ഞാൽ വലിയൊരു നോവലാണ്, അതൊരിക്കലും 2 മണിക്കൂറിൽ കംപ്ലീറ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ ഒരു സിനിമ എന്നുള്ള രീതിയിൽ അത് ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതിന്റെ ഇമോഷൻസ് കിട്ടുക എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൽ ഈ ഒരു സിനിമ വളരെ ബ്രില്യന്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാര്യം നമുക്ക് ഈ ഒരു സിനിമ കാണുമ്പോൾ അതിൽ എന്താണ് ബഷീർ സാർ അനുഭവിച്ച ഫീലിംഗ്സ്, ഇമോഷൻസ് എന്തൊക്കെയാണ് നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും. പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് വന്നിട്ടുണ്ടെന്ന് പറയുന്നത് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്രയും അവാർഡ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമയ്ക്ക് കിട്ടുന്നത്. ഈ സിനിമയ്ക്ക് അകത്ത് KPSC ലളിത മാം ചെയ്യുന്ന നാരായണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്. പുള്ളിക്കാരിയും ജയിലിലെ ഒരു ഇൻമേറ്റ് ആണ്. നാരായണിയും ബഷീർ സാറും തമ്മിലുള്ള കുറച്ച് കോൺവെർസേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വളരെ ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാതെ പറഞ്ഞല്ലോ, ഈ സിനിമ കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർ ഈ ഒരു സിനിമ കാണുമ്പം അത് അവർക്കൊരു സ്പോയിലർ ആകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊന്നും പറയാത്തത്. വളരെ എന്റർടൈനിങ് ആയിട്ട് വളരെ ഭംഗിയിൽ തന്നെ അത് വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരു കാര്യത്തിൽ ചെറിയൊരു വിഷമമുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഈ ഒരു പാട്ടുണ്ടല്ലോ, ഈ നാരായണിയും ബഷീർ സാറും തമ്മിലുള്ള ഒരു കോൺവെർസേഷനും കാര്യങ്ങളും കുറച്ചും കൂടി ചെയ്യാമായിരുന്നു എനിക്ക് തോന്നുന്നത്. വളരെ ഷോർട്ടായിട്ട് പോയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റെസ്റ്റ് എവറിത്തിങ് ഇസ് ഫൈൻ. ഈ സിനിമ വൺ ഓഫ് മൈ ഫേവറേറ്റ് ആണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒരു സിനിമ പിന്നെ പിന്നെ കാണാറുണ്ട്, എനിക്കിഷ്ടമാണ്. ഒരു പ്രാവശ്യം കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ഫ്രഷ്നെസ് തോന്നാറുണ്ട്, ഒരുപാട് എൻജോയ് ചെയ്യാറുമുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള താഴെ കമൻറ്റ് ചെയ്യുക. അപ്പൊ ഈ ഒരു സിനിമ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അത് കമന്റ്സ് വേണമെങ്കിൽ വായിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ കാണണോ കാണണ്ടേ എന്ന് വേണമെങ്കിൽ ഡിസൈഡ് ചെയ്യാനായിട്ട് അതൊരു ഹെൽപ്ഫുൾ സംഭവമായിരിക്കും. അതുമാതിരി തന്നെ നമ്മുടെ ചാനലിൽ പതുക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ ഇടുക, അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യം താഴെ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഗായ്സ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. അൻ്റിൽ ദെൻ, ബൈ ബൈ.